My name is Akhila John and I'm from Chertala. So I'd like to tell you about Let's Update Language Academy. Sherikum Barna OET IELTS ellathinum Let's Update it. I strongly suggest and in a personal experience parayananengil njan Let's Update la oru online student aayittu start cheyathaanu. അങ്ങനെ അന്ന് തൊട്ടേ ഓൺലൈൻ പഠിച്ചപ്പോൾ തൊട്ട് തന്നെ ആണെങ്കിലും എനിക്ക് എന്താ പറയുക, ഫ്രം ഇനിഷ്യലി നമ്മളെങ്ങനെ ഊറ്റി സ്റ്റാർട്ട് ചെയ്യുന്ന ഒരു സമയം തൊട്ട് അപ്പോൾ തൊട്ടേ ഒരു ബേസ് അല്ലെങ്കിൽ എങ്ങനെയായിരിക്കും കാര്യങ്ങൾ എന്നൊക്കെ ഒരു ക്ലിയർ ഐഡിയ എനിക്കുണ്ടായിരുന്നു. പിന്നെ മോക്ക് ടെസ്റ്റ് ഒക്കെ അറ്റൻഡ് ചെയ്യുമ്പോഴാണെങ്കിലും നമുക്ക് അറിയാൻ പറ്റും എങ്ങനെയായിരിക്കും ദ റിയൽ എക്സാം വിൽ ബി. സോ ആൻഡ് പിന്നെ ഞാൻ ഓഫ്ലൈനായിട്ട് നോക്കിയിരുന്നു. അപ്പോൾ ഓൺലൈൻ പഠിച്ചപ്പോഴാണെങ്കിലും ഓഫ്ലൈൻ പഠിച്ചപ്പോഴാണെങ്കിലും അതെ, ഇവിടുത്തെ ഫാക്കൽറ്റീസ് പിന്നെ ഇവിടുത്തെ റീഡിങ് ലിസണിങ് ആൻഡ് സ്പീക്കിംഗ് റൈറ്റിംഗ് മെറ്റീരിയൽസൊക്കെ എന്താ പറയുക ഭയങ്കര യൂസ്ഫുൾ ആയിരുന്നു. സ്പീക്കിംഗ് ആർട്സ് എന്നൊക്കെ പറഞ്ഞാൽ ഫുൾ ലൈക്ക് ദ നെയിം സജസ്റ്റ്സ് ലെറ്റ്സ് അപ്ഡേറ്റ് എന്ന്. അപ്പം അപ്ഡേറ്റഡ് ആണ്, ഫുള്ളി അപ്ഡേറ്റഡ് ആണ്. അപ്പോൾ നമ്മൾ ലെറ്റ്സ് അപ്ഡേറ്റിലെ കാർഡ് പ്രിപ്പയർ ചെയ്തൊക്കെ മീൻസ് നമ്മൾ സ്പീക്കിങ്ങിനൊക്കെ പോകുമ്പോൾ എനിക്ക് സ്പീക്കിങ്ങിന് 370 സ്കോർ ഉണ്ടായിരുന്നു. എക്സാം ക്ലിയറായി പോയിട്ട്. അപ്പോൾ അതിൽ അപ്പോൾ നമ്മൾ അവിടെ ചെല്ലുമ്പോൾ നമ്മൾ ഒട്ടും പാനിക് ആവും, അങ്ങനെ അതിൻ്റെ ആവശ്യമൊന്നുമില്ല. ബിക്കോസ് നമുക്ക് ഓൾറെഡി അറിയാം. പിന്നെ റീഡിങ് ഡിസ്കഷൻ്റെ സമയത്തൊക്കെ ആണെങ്കിലും ആദ്യമൊന്നും നമുക്ക് അത്ര ഒരു എങ്ങനെയായിരിക്കും എന്നൊരു ഐഡിയ ഉണ്ടാവില്ല. അപ്പം രാഹുൽ സാറാണെങ്കിലും ബാക്കി ഫാക്കൽറ്റീസൊക്കെ ആണെങ്കിലും നമ്മൾ അതിനൊരു ടിപ്സൊക്കെ പറഞ്ഞ് അത് ഇൻ ഡീറ്റെയിൽ ആയിട്ട് നമ്മളെ ഗൈഡ് ചെയ്യും. പിന്നെ റൈറ്റിംഗ് ഓഫ് കോഴ്സ് ഹരി സാർ പറയാതിരിക്കാൻ പറ്റത്തില്ല. സാറ് ഫ്രം ദ വെരി ബിഗിനിങ് ടിൽ നൗ ഭയങ്കര എന്താ പറയുക അടിപൊളി ഗ്രാമർ ക്ലാസ് ബേസ് തൊട്ട് പുള്ളി ഹരി സാറ് നമുക്ക് പഠിപ്പിച്ചൊക്കെ തരും. ഭയങ്കര പോസിറ്റീവായിട്ട് നമുക്ക് റിവ്യൂ ഒക്കെ തന്ന് നമ്മളെന്താ നമ്മളുടെ എന്താ പറയുക നമ്മുടെ ഒരു സ്റ്റൈലിൽ ലെറ്റർ ചെയ്ത് അതാണ് പുള്ളി സാറെപ്പോഴും പറയുക. റാദർ ദാൻ ടു അവോയ്ഡ് ലൈക്ക് ക്ലീഷേസ് അവോയ്ഡ് ചെയ്ത് നമ്മുടേതായ രീതിയിൽ ലെറ്റർ എഴുതണം എന്ന് സാർ എപ്പോഴും പറയും. ആ ഒരു സാർ പറയുന്ന രീതിയിൽ തന്നെ ഡെവലപ്പ് ചെയ്തിടത്തൊക്കെ റൈറ്റിംഗ് ഒക്കെ ചെയ്യുമ്പോൾ അതിൻ്റെതായ ചേഞ്ചസ് നമുക്ക് സ്കോറിലുണ്ടാകും. പിന്നെ സ്പീക്കിംഗ് പ്രിയങ്ക മാം, പ്രിയങ്ക മാം എന്ന് പറയുമ്പോഴത്തേക്കും സ്പീക്കിംഗ് ഭയങ്കരമായിട്ട് എല്ലാവരും ചെയ്യുന്ന പോലെയല്ല. സി അതാണ് കൂടുതൽ വ്യത്യാസം, എല്ലാവരും ചെയ്യും സ്പീക്കിംഗ്, പക്ഷെ നമ്മുടേതായ രീതിയിൽ എങ്ങനെ ആ ഒരു റിപ്പീറ്റേഷനൊക്കെ ഒഴിവാക്കി നമ്മുടേതായ രീതിയിൽ ലാംഗ്വേജ് ഒക്കെ ഡെവലപ്പ് ചെയ്ത് എങ്ങനെ സ്പീക്കിംഗ് ചെയ്യാം എന്നൊക്കെ ഭയങ്കര ഗൈഡൻസൊക്കെ പ്രിയങ്ക തന്നിട്ടുണ്ട്. അപ്പം പിന്നെ മെറ്റീരിയൽ, ഇപ്പം നമ്മൾ റീഡിങ് മെറ്റീരിയൽ ആണെങ്കിലും ലിസണിങ് മെറ്റീരിയൽ ആണെങ്കിലും എന്താണെങ്കിലും നമുക്ക് കയ്യിൽ കിട്ടും. അപ്പം നമുക്ക് റീഡിങ് എന്നൊക്കെ പറയുമ്പോൾ ചിലപ്പോൾ ആദ്യം ചെയ്യുമ്പോൾ നമുക്ക് 35 അത്രയോ അല്ലെങ്കിൽ 32 അത്രയൊന്നും കിട്ടണമെന്നില്ല. അപ്പം നമുക്ക് എറർ മനസ്സിലാക്കിയിട്ട് പിന്നീട് ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് റിവൈസ് ചെയ്യുമ്പോൾ നമുക്ക് ആ മെറ്റീരിയൽ യൂസ്ഫുൾ ആക്കാൻ പറ്റും. അതൊരു ഭയങ്കര ഒരു പോസിറ്റീവ് കാര്യമാണ് നമ്മൾ ആസ് ഒ ഇ ടി കാൻഡിഡേറ്റ് അല്ലെങ്കിൽ ഒരു സ്റ്റുഡൻ്റ് ആയിട്ടിരിക്കുന്ന സമയത്ത്. അപ്പം ഞാനാണെങ്കിലിപ്പോൾ എൻ്റെ ജൂനിയേഴ്സിനും പിന്നെ എൻ്റെ സീനിയേഴ്സ് ഇപ്പോൾ കുറേ പേരൊക്കെ പ്രിപ്പയർ ചെയ്യുന്നു. അപ്പോൾ അവർക്കൊക്കെ സജസ്റ്റ് ചെയ്യുന്ന ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് തന്നെയാണ് ഞാൻ പഠിച്ച ലെറ്റ്സ് അപ്ഡേറ്റ്. സോ ലിസണിങ് ഓൾസോ എല്ലാ മൊഡ്യൂളും പോലെ ലിസണിങ്ങും. അപ്പോൾ പേഴ്സണലി എനിക്ക് നല്ലൊരു എന്താ പറയുക റിസൾട്ടൊക്കെ കിട്ടി അച്ചീവ് ചെയ്യാൻ പറ്റിയത് ഡെഫിനറ്റ് ആയിട്ട് പ്രിയങ്ക മാം, ഹരീഷ് സർ, രാഹുൽ സർ, ഷാമിലി മാം, ഗ്ലോറി മാം, മരി മാം, അങ്ങനെ ഒത്തിരി ഒത്തിരി ടീച്ചേഴ്സ് ഉണ്ട്. പിന്നെ നമ്മുടെ ഫുൾ ലെറ്റ്സ് അപ്ഡേറ്റ് ടീമിന് കുറേ എന്താ പറയുക എൻ്റെ താങ്ക്സ് ഞാൻ പറയുകയാണ്. ആൻഡ് ഓൾസോ ഐ എം സജസ്റ്റിംഗ് ലെറ്റ്സ് അപ്ഡേറ്റ് ലാംഗ്വേജ് അക്കാഡമി ടു എവ്രി വൺ. താങ്ക് യു.